Dear students, today we will discuss about the next portion coming under this biodiversity, that is a brief account on red data book. Okay, so first we'll study about what is this red data book. So it's a book published from Switzerland by the International Union for the Conservation of Nature and Natural Resources, that is IUCN. So it is, this IUCN is now termed as World Conservation Union. Okay. So this actually it's a data or a book which we can consider as a comprehensive inventory document of the details about the extinction risk and survival status of the threatened animals and plants all over the world. When endangered ആയിട്ടുള്ള അല്ലെങ്കിൽ റിസ്കിലുള്ള എല്ലാ വേൾഡിലുള്ള വേൾഡ് വൈഡ് ആനിമൽസ് പ്ലാന്റ്സ് മൈക്രോഫ്ലോറ എല്ലാത്തിനും വേണ്ടി ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു ഡേറ്റ കളക്റ്റഡ് ആയിട്ടുള്ള ഡേറ്റ ഇൻക്ലൂഡ് ചെയ്ത ബുക്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഇറ്റ്സ് കോൾഡ് എസ് റെഡ് ഡേറ്റ ബുക്ക് ഓക്കെ ആൻഡ് ദ ലിസ്റ്റ് ഓഫ് ത്രെട്ടൻഡ് ഓർഗാനിസംസ് റെക്കോർഡഡ് ഇൻ ദ റെഡ് ഡേറ്റ ബുക്ക് ഈസ് കോൾഡ് റെഡ് ലിസ്റ്റ് ഓഫ് ആനിമൽസ് ഓർഗാനിസം സോറി റെഡ് ലിസ്റ്റ് ഓഫ് ഓർഗാനിസംസ് ഇതൊരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ് റെഡ് ലിസ്റ്റ് ഓഫ് ഓർഗാനിസംസ് ദ കംപ്ലീറ്റ് ലിസ്റ്റ് ഓഫ് സച്ച് ആൻഡ് ഓർഗാനിസംസ് വിച്ച് ആർ ഇൻ ത്രെട്ടൻഡ് കണ്ടീഷൻ ഇസ് റെക്കോർഡഡ് ആൻഡ് ഇറ്റ് ഇസ് കളക്റ്റീവ്ലി കോൾഡ് ആസ് റെഡ് ലിസ്റ്റ് ഓഫ് ഓർഗാനിസംസ് സോ ഇറ്റ് ഈസ് നോട്ട് എ സിംപ്ലി എ ലിസ്റ്റ് ഓഫ് കാറ്റലോഗ് ത്രെട്ടൻഡ് സ്പീഷീസ് ബട്ട് റാദർ എ കോംപ്രഹെൻസീവ് നറേഷൻ ഓഫ് ഓൾമോസ്റ്റ് ഓൾ ഡീറ്റെയിൽസ് സോ വാട്ട് ആർ ദ types of threat and name of that organism, where it is present, the locality, distribution, habitat, all such things. And what is the reason for its danger condition, all are explained in such red list. Okay, appo adu complete data aayirikkum, red list undavum. So it provides the information about the locality, already I discussed. And magnitude of threat they face, all are written in that book. So here we can see one interesting example of such a threatened species, that is dragon blood tree, and it is in Socotra Island, and it is nothing but it is Dracaena cinnabari. Nammal anatomy il padichittund, it's a monocot showing secondary thickening. And see the condition here. Why it is called as dragon's blood tree? Because its body is with a dark red colored resin. So which appears when we cut the stem, can see the blood is like a blood oozing from the body of any animal. Like that, we can see the red resin is oozing. That's why it is called dragon's blood. And it is a peculiar shape, see, and it is now it is under threat or it's an endangered species. And because it is only located, only we can see this plant in this Socotra Island. So in some factors related to the red data book, the red data book was first published in 1966 by the Special Survival Commission of the IUCN. The book has two colored pages, pink and green. And pink pages contain the list of critically endangered species. And what is the actual meaning of this critically endangered? We will study in coming slides. And it is verge of extinction. Extinction. Vamshanasha bhishanide pakkile nikkunna organism, that is in written in pink colored pages. Green pages contain the list of the species which were formerly endangered. Mumbai endangered condition ആയിരുന്നു but now it is recovered. നമ്മുടെ പ്രൊട്ടക്ഷനും എല്ലാം കൊടുത്തിട്ട് അതെന്തായി now it is not in the risk. Such organisms are listed in the green colored pages. Green pages. So two types of pages, pink colored pages and green colored pages. ഇപ്പോൾ 2 മാർക്സിന് ചോദിച്ചാൽ ഇതെല്ലാം കൂടെ കുറച്ചുകൂടി ഒന്ന്
And here two photographs are there. One is Nilgiri tar. Now also it is in under threat because it is confined to particular regions. In Kerala, it is protected in Iravikulam National Park. Nilgiri tar. Then picture plant. നമുക്കറിയാം പിക്ചർ പ്ലാന്റ് ഒരുപാട് സ്പീഷീസ് ഉണ്ടെങ്കിലും ഒരുപാടൊന്നും അത് കാണുന്നില്ല. നൗ ഇറ്റ് ഈസ് അണ്ടർ പ്രൊട്ടക്ഷൻ. ഓക്കെ, ആൻഡ് വാട്ട് ഈസ് ദിസ് റെഡ് ലിസ്റ്റ് ഇൻഡെക്സ്? അത് വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. RLI എന്ന് മാത്രം ചോദിക്കും. ഇറ്റ് സെർവ്സ് ആസ് ആൻ ഇലക്വൻ റിമൈൻഡർ ഇൻഡിക്കേറ്റർ ഓഫ് ദ എക്സ്റ്റിങ്ഷൻ റിസ്ക് ഓഫ് സെവറൽ സ്പീഷീസ്. അതൊരു ചെറിയൊരു കാറ്റലോഗ് പോലെയാണ് ഇരിക്കുന്നത്. എന്തൊക്കെ പിന്നെ എന്താണ് റീസൺസ് വരുമ്പോഴാണ് അതെന്തായി മാറുന്നത്, ഒരു ലിസ്റ്റ് ഇൻക്ലൂഡിങ് ഓർഗാനിസമായി മാറുന്നതെന്നുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്ന ഒരു ചെറിയ ഒരു കോംപ്രിഹെൻസീവ് നോട്ട്, അതാണ് ദിസ് റെഡ് ലിസ്റ്റ് ഇൻഡെക്സ്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് ദ ഓർഗാനിസംസ് which are categorized in the red list based on their current population size, rate of dwindling or decline, and range of distribution, fragmentation and segregation distribution. adellam vechittu namukku ad engena aanu endangered aavunnathu, etratholam population undu, population thammil vittu poyittundo, rendu different areas like poyittundo. പിന്നെ ദാറ്റ് ഈസ് ഫ്രാഗ്മെൻറ്റേഷനൊക്കെ നമ്മൾ നേരത്തെ ഒക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. ദെൻ സെഗ്രിഗേറ്റ് ആയിട്ടുണ്ടോ, ഇതെല്ലാം വെച്ചിട്ട് ദ IUCN കാറ്റഗറൈസ് ദ ഓർഗാനിസംസ് ബോത്ത് പ്ലാന്റ്സ് ആൻഡ് അനിമൽസ് ഇൻ 9 കാറ്റഗറീസ്. 9 കാറ്റഗറീസ് ആണ്. അപ്പോൾ ഇതൊരു ഫോർ മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ആർ ദ കാറ്റഗറീസ് ഓഫ് റെഡ് ലിസ്റ്റഡ് ഓർഗാനിസംസ് എന്ന് ചോദിക്കുമ്പോഴും നമ്മളിപ്പോൾ ഇതിനു മുമ്പ് കണ്ട സ്ലൈഡിൽ കണ്ട എക്സ്പ്ലനേഷൻസും കൂടി നമ്മൾ ചേർത്ത് വേണം അത് എഴുതാൻ. ഓക്കെ, ദെൻ നൗ വി ക്യാൻ ഡിസ്കസ് ദ 9 കാറ്റഗറീസ് ഓഫ് റെഡ് ലിസ്റ്റ് ആനിമൽസ്. ഫസ്റ്റ് വൺ ദറ്റ് ഇസ് എക്സ്റ്റിങ്ക്ട് സ്പീഷീസ്, ദാറ്റ് ഇസ് ഇറ്റ്സ് അബ്രിവേഷൻ ഈസ് EX. ഇത് വൺ മാർക്കിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, EX എന്ന് മാത്രം. ദെൻ യു ക്യാൻ റൈറ്റ് ദ ആൻസർ ഇൻ വൺ സെൻറ്റൻസ്, ദാറ്റ് ഇസ് ഇറ്റ് ഇസ് എക്സ്റ്റിങ്ക്ട് സ്പീഷീസ്, ദ സ്പീഷീസ് ഹൂസ് നമ്പേഴ്സ് ഓർ മെമ്പേഴ്സ് have become long extinct, leaving no living representatives anywhere. ലോകത്തിൽ ഒരിടത്തും ഒറ്റ ലിവിങ് മെമ്പർ പോലും ഇല്ലാതെ നശിച്ചു പോയതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സ്റ്റിങ്ക്ട് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ. ഹിയർ ദറ്റ് ഇസ് ഡോഡോ, മാമോ, പാസഞ്ചർ PGN, താസ്മാനിയൻ ഉൾഫ്. ദീസ് ആർ ദ ആനിമൽ എക്സാമ്പിൾസ് ഓഫ് എക്സ്റ്റിങ്ക്ട് സ്പീഷീസ്. സോ മെനി അതേഴ്സ് ആർ ദെയർ, എങ്കിലും ഇത് കുറച്ച് റീസെൻ്റ് ആയിട്ട് എക്സ്റ്റിങ്ക്ട് ആയിപ്പോയതാണ്. ആൻഡ് ദിസ് ഇസ് മെനി പ്ലാന്റ് എക്സാമ്പിൾസ് ആർ ദെയർ. ഫോർ എക്സാമ്പിൾ ടെഡ് ഓഫ് വൈറ്റ്, ഐ വിൽ സ്റ്റഡി അബൌട്ട് ദിസ് എക്സ്റ്റിങ്ക്ട് ടെഡ് ഓഫ് വൈറ്റ്സ് ആൻഡ് ജിംനോസ്പേംസ്. ആൻഡ് ദിസ് ഇസ് വൺ എക്സാമ്പിൾ, കുക്കസോണിയ. ഇറ്റ്സ് എ പ്രിമിറ്റീവ് ലാൻഡ് പ്ലാന്റ്. ആദ്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന ലാൻഡ് പ്ലാന്റിൽ ഒരെണ്ണമാണ്. And existed on Earth about 425 million years ago. They thrived in the present regions of Australia and Britain. Okay, and these are small plants, green colored plants, autotrophic plants, but there is no leaves, flowers and roots. Adonu illada thanne, adayathu it's an earlier representative of two plants, angiospermic plants allengil land പ്ലാന്റ്സ് എന്ന് പറയാം. ഓക്കെ, കൊക്കസോണിയ. അതർ എക്സാമ്പിൾസ് ആർ ദർ റൈനിയ, ദെൻ സോ മെനി അതർ എക്സാമ്പിൾസ് ആർ ദർ. അത് നിങ്ങളുടെ സിലബസിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറൊരു എക്സാമ്പിൾ ഇവിടെ വെച്ചത്. ആൻഡ് ദിസ് ഇസ് എക്സ്റ്റിങ്ക്ട് ആഞ്ചിയോസ്പേർമിക് പ്ലാന്റ് വിച്ച് ഈസ് ഫ്രം ദ ഫാമിലി ആസ്ട്രേസിയെ, ദറ്റ് സൺഫ്ലവർ ഫാമിലി എന്നുള്ളത്. ദറ്റ് പ്ലൂക്കിയ ഗ്ലൂട്ടിനോസ, പ്ലൂക്കിയ ഗ്ലൂട്ടിനോസ, ഇറ്റ്സ് എ ആസ്ട്രേസിയ മെമ്പർ വിച്ച് ഈസ് ഫൗണ്ട് ഇൻ ദ കൺട്രി യമൻ. നൗ ദ പ്ലാന്റ് ഈസ് കംപ്ലീറ്റ്ലി എക്സ്റ്റിങ്ക്ട്. ആൻഡ് നെക്സ്റ്റ് കാറ്റഗറി, സെക്കൻഡ് വൺ, ദാറ്റ് സ്പീഷീസ് എക്സ്റ്റിങ്ക്ട് ഇൻ വൈൽഡ് ആൻഡ് ഇറ്റ് ഈസ് അബ്രിവേറ്റഡ് ആസ് EW. ദ
That is, living representatives are altogether absent in natural habitats. And naturally, jeevikina sthalangalilonnum adilla, complete extinct aanu. But are present in capacity in zoos, arboria, domestication, cultivation, and are living in small areas well outside the natural range. Adinte swabhavikamaya sthalathu adu complete aayittilla, absent aanu. അപ്പോൾ അതെന്താണ് ഹ്യൂമൻ ബീങ്സ് അത് മനസ്സിലാക്കിയിട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് അതിനെ വളർത്തി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തിൽ താഴെ മെമ്പേഴ്സൊക്കെ കാണത്തുള്ളൂ. ബിക്കോസ് ഇറ്റ് ഈസ് ലിവിങ് ഇൻ സൂസ് ആർബോറിയ. ആർബോറിയൻസ് കളക്ഷൻ ഓഫ് ട്രീസ് ഡൊമസ്റ്റിക്കേഷനിലും കൾട്ടിവേഷനിലും മാത്രമേ ഉള്ളൂ. ആൻഡ് സച്ച് ഓർഗാനിസംസ് ആർ കോൾഡ് ആസ് സ്പീഷീസ് എക്സ്റ്റിങ്ക്ട് ഇൻ വൈൽഡ്, ഇ ഡബ്ല്യു. ഓക്കെ. And the third one, that is critically endangered species, CR, abbreviated as CR, that these are the members are at high risk of immediate extinction in the wild. അതായത് ഇതിനു മുമ്പ് പറഞ്ഞ രണ്ട് കാറ്റഗറിയിലേക്ക് ഇത് എത്രയും പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ളതിനെ എന്ത് പറയും? ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സ്പീഷീസ്. ദാറ്റ് ടു എക്സാമ്പിൾസ് ഹിയർ, ദാറ്റ് ഇസ് ആഫ്രിക്കൻ റൈനോ ആൻഡ് സ്നോ ഡ്രോപ്പ് പ്ലാറ്റ്സ്. കൂടുതൽ ആനിമൽസിലാണ് ഇതൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സ്പീഷീസ്. ആൻഡ് ഫോർത്ത് കാറ്റഗറി, ദാറ്റ് ഇസ് എൻഡേഞ്ചേർഡ് സ്പീഷീസ്. ഫോർത്ത് കാറ്റഗറി, ഇറ്റ് ഇസ് എൻഡേഞ്ചേർഡ് സ്പീഷീസ്, ദാറ്റ് ഇസ് ഇറ്റ് ഇസ് അബ്രിവേറ്റഡ് ആസ് ഇ എൻ. ദാറ്റ് ഇസ് മെമ്പേഴ്സ് ആർ അറ്റ് ഹൈ റിസ്ക് ഓഫ് എക്സ്റ്റിങ്ഷൻ ഇൻ വൈൽഡ് ഇൻ നിയർ ഫ്യൂച്ചർ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കാറ്റഗറിയാണ്. ഇതിൽ ഒരുപാട് എണ്ണം പെടുന്നുണ്ട്. ഇയർ സോ മെനി എക്സാമ്പിൾസ് ആർ ഹിയർ. That is, cheetah is there, panda is there. പക്ഷേ പാൻഡയുടെ പൊസിഷനൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ദെൻ സം എന്താണ്, ഗൊറില്ല, ഇന്ത്യൻ എലിഫൻറ്റ്, സീൽ, പിന്നെ എന്താണ്, ടൈഗർ, ഓൾ ആർ കമ്മിങ് അണ്ടർ ദിസ് എൻഡേഞ്ചേർഡ് സ്പീഷീസ്. ആൻഡ് പ്ലാന്റ് എക്സാമ്പിൾസ് ആർ ദേ ആർ റെഫ്ലീഷ്യ, നമുക്കറിയാലോ ലാർജസ്റ്റ് ഫ്ലവർ ഉള്ള പ്ലാന്റാണ്. ദെൻ ആലോ പോളിഫില്ല, കണ്ടോ. ആലോ വീര എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ വേറെ സ്പീഷീസാണ് ആലോ പോളിഫില്ല, ബിക്കോസ് ഡ്യൂ ടു ദിസ് പെർട്ടിക്കുലർ ഷേപ്പ്. ഓക്കെ. ആൻഡ് ദീസ് ആർ കമ്മിങ് അണ്ടർ, ദർ സോ മെനി എക്സാമ്പിൾസ് ആർ ദേ ആർ കമ്മിങ് അണ്ടർ ദിസ് പെർട്ടിക്കുലർ കാറ്റഗറി, ദാറ്റ് ഇസ് എൻഡേഞ്ചേർഡ് സ്പീഷീസ്. ഇറ്റ് ഇസ് അബ്രിവേറ്റഡ് ആസ് ഇ എൻ. ഓക്കെ. ദാറ്റ് ഇസ് എക്സ്റ്റിങ്ക്ട് ആവും, ഹൈ റിസ്കിലാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറയുന്നത്. And vulnerable species, VU, that is, members are highly endangered in the wild and are at the risk of extinction in a moderately distant future. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടത്തിലേക്ക് പോകാം. അതാണ് ഞാൻ പറഞ്ഞത്, എൻഡേഞ്ചേർഡിലായിരുന്നു പാൻഡ, ബട്ട് നൗ ഇറ്റ് ഇസ് അണ്ടർ പ്രൊട്ടക്ഷൻ. ദറ്റ്സ് വൈ ദ പൊസിഷൻ ഓഫ് പാൻഡ നൗ ഇൻ വൾണറബിൾ സ്പീഷീസ്, നോട്ട് ഇൻ എൻഡേഞ്ചേർഡ്. ഓക്കെ. ദെൻ നിയർ ത്രെട്ടൻഡ് സ്പീഷീസ്, NT. ഇതെല്ലാം ഓരോ റിസ്ക് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് പോലെ നമ്മൾ ആലോചിച്ച് പഠിക്കണം. നിയർ ത്രെട്ടൻഡ് സ്പീഷീസ്, NT. മെമ്പേഴ്സ് ആർ ലൈക്ക്ലി ടു ബിക്കം എൻഡേഞ്ചേർഡ് ഇൻ ദി നിയർ ഫ്യൂച്ചർ. എൻഡേഞ്ചേർഡ് ആവാനുള്ള എല്ലാ സാധ്യതയും ഉള്ളതാണ് എന്ത് ത്രെട്ടൻഡ് സ്പീഷീസ് എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്ത് നിൽക്കുന്ന ഒരു കാറ്റഗറിയാണ്. എക്സാമ്പിൾ ഇസ് ഒറാങ് ഉട്ടാൻ. അത് തന്നെ സെപ്പിലോക്ക് ഒറാങ് ഉട്ടാനാണ്. ഇത് മനുഷ്യന് തന്നെ ബുദ്ധി ഉള്ള ഒരു സാധനമാണിത്, ആ ഓർഗാനിസമാണിത്. ഇതൊക്കെ ഒത്തിരി വീഡിയോസ് നമുക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും. ഹ്യൂമൻ ബീങ്സ് കാണിക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും ഈ ഒറാങ് ഉട്ടാൻ കാണിക്കും. ഈവൻ ഇറ്റ് ഈസ് ഏബിൾ ടു സ്പീക്ക് വൺ ഓർ ടു വേർഡ്സ് ഓൾസോ. ഓക്കെ. ദെൻ ലീസ്റ്റ് കൺസേൺഡ് സ്പീഷീസ്, നമ്മൾ അത്രത്തോളം ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ദാറ്റ് ഇസ് LC. മെമ്പേഴ്സ് ആർ അറ്റ് ദി ലോവസ്റ്റ് റിസ്ക് ഓഫ് എൻഡേഞ്ചർമെൻറ്റ് ആൻഡ് ദേ എൻജോയ് വൈഡ് ആൻഡ് ഡെൻസ് ഡിസ്ട്രിബ്യൂഷൻ. ദാറ്റ്സ് പെൻഗ്വിൻസ്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന പെൻഗ്വിനാണിത്, അഡലി പെൻഗ്വിൻസ്. ഓക്കെ. അപ്പോൾ അത് ഒരുപാട് നമ്പറുണ്ട്, ബട്ട് ഇറ്റ് ഈസ് ഡ്വെല്ലിങ് ഇൻ എ പെർട്ടിക്കുലർ പോളാർ റീജിയൻ. അതിൽ പോളാർ റീജിയൻ അല്ലെങ്കിൽ സ്നോക്യാപ്ഡ് ആയിട്ടുള്ള ചില കൺട്രീസിൽ മാത്രമേ, മൗണ്ടൻസ് ഉള്ള കൺട്രീസിൽ മാത്രമേ ഇതുള്ളൂ. എനിവേ, ഇറ്റ് ഈസ് കമ്മിങ് അണ്ടർ ലീസ്റ്റ് റിസ്ക്. സോ ഇറ്റ് ഈസ് എക്സ്പ്ലെയിൻഡ് ആസ് ലീസ്റ്റ് കൺസേൺഡ് സ്പീഷീസ് ഓർ LC. ദെൻ ഡേറ്റ ഡെഫിഷ്യൻറ്റ് സ്പീഷീസ്, DD. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനഫ് ഡേറ്റ ആർ നോട്ട് അവൈലബിൾ ടു അസസ് ദ റിസ്ക് ഓഫ് എൻഡേഞ്ചർമെൻറ്റ് ഓർ എക്സ്റ്റിങ്ഷൻ. അപ്പോൾ ഈ ചില ഓർഗാനിസം ഇങ്ങനെ ആണോ എന്ന് നമുക്ക് ശരിക്കും
പഠിച്ചു തീരാത്തത് കൊണ്ട് അറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള പ്ലാന്റ്സിനെ ആനിമൽസിനെയാണ് പറയുന്നത് ഡി ഡി, ദറ്റ് ഈസ് ഡേറ്റ ഡെഫിഷ്യൻ്റ് സ്പീഷ്യസ്. ഓക്കെ, ദെൻ ഹിയർ വൺ സ്പീഷ്യസ് ഓഫ് ഫ്രോഗ് ഈസ് ദർ, ദറ്റ് ഈസ് അനഡോതില ജിനബായി. ആൻഡ് വൺ പ്ലാന്റ് ഈസ് ദർ, ഇറ്റ് ഈസ് അലൂല, ദറ്റ് ഈസ് ക്യാബേജ് ഇൻ എ സ്റ്റോക്ക് എന്നാണ് ഇതിൻ്റെ കോമൺ ആയിട്ട് പറയുന്നത്. ദറ്റ് ഈസ് ബ്രിഗാമിയ ഇൻ സിഗ്നിസ്. ഈ പ്ലാന്റും നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പ് കണ്ട ക്യാബേജ് പോലിരിക്കും, അതുകൊണ്ടാണ് ക്യാബേജ് ഇൻ എ സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ പറ്റി ശരിക്കും ഇത് എല്ലാ ചില കൺട്രീസിന് മാത്രമേ ഉള്ളൂ. അത് എന്തെങ്കിലും ഇതുവരെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത സെവൻ കാറ്റഗറീസിൽ വരുന്നുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. എന്തുകൊണ്ടാണ് ലാക്ക് ഓഫ് ഇൻഫർമേഷൻ? അതിനെപ്പറ്റി വേൾഡ് വൈഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ള ഓർഗാനൈസേഷൻ എന്ത് പറയും? ഡി ഡി, ദാറ്റ് ഈസ് ഡേറ്റ ഡെഫിഷ്യൻ്റ് സ്പീഷ്യസ്. ആൻഡ് നോട്ട് ഇവാലു, ഇതിൻ്റെ അപ്പുറത്തെ ഒരു കാറ്റഗറിയാണ് നോട്ട് ഇവാലുവേറ്റഡ് സ്പീഷ്യസ്. അത് പഠിക്കാനേ ശ്രമിച്ചിട്ടില്ല. ദ റിസ്ക് ഓഫ് എൻഡേഞ്ചർമെൻറ്റ് ഹാസ് നോട്ട് ബീൻ ഇവാലുവേറ്റഡ്. ഹിയർ ദ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഇത്. ദറ്റ് ഈസ് ദ ലീഫ് നോസ്ഡ് സ്നേക്ക്, ദറ്റ് ഈസ് എന്താണ് മെഡഗാസ്കൻ ലീഫ് നോസ്ഡ് സ്നേക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇറ്റ് ഈസ് ദ നയൻത് കാറ്റഗറി. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വർഷവും നമുക്ക് ഇത് ഇതിൻ്റെ ഈ ഓരോ അനിമലിൻ്റെ പൊസിഷൻ മാറിക്കൊണ്ടേയിരിക്കും. ദറ്റ് ഇസ് എ ടീഡിയസ് ജോബ് ടു കാറ്റഗറൈസ് ദ സ്പീഷ്യസ് വിച്ച് ആർ കമ്മിങ് അണ്ടർ ദിസ് റെഡ് ഡേറ്റ ബുക്ക് അണ്ടർ ദീസ് ഹെഡ്സ്. ഓരോ വർഷവും നമ്മൾ എന്തെങ്കിലും തരത്തിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ പൊസിഷൻ മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ബിക്കോസ് ദ റെഡ് ലിസ്റ്റ് ഡ്യൂ ടു ദറ്റ് പെർട്ടിക്കുലർ കണ്ടീഷൻ ദ റെഡ് ലിസ്റ്റ് ഓഫ് IUCN ഈസ് റിവൈസ്ഡ് ആൻഡ് അപ്ഡേറ്റഡ് എവറി ഇയർ. ഓരോ വർഷവും ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇറ്റ് പ്രൊജക്ട്സ് ദ സർവൈവൽ സ്റ്റാറ്റസ് ഓഫ് മെനി സ്പീഷ്യസ്. ഓരോരോ സ്റ്റാറ്റസ് ഇങ്ങനെ എന്താണ് മാറിക്കൊണ്ടേ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. ഓഫ് ദ നയൻ കാറ്റഗറീസ് ഓഫ് റെഡ് ലിസ്റ്റ് കാറ്റഗറീസ് 3, 4, 5 ഫോൾ അണ്ടർ ബ്രോഡ് ഗ്രൂപ്പ് ദറ്റ് ഇസ് ത്രെട്ടൻഡ് സ്പീഷ്യസ്. അത് നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് ഞാൻ ഇങ്ങനെ ഒരു ഫിഗറും കൂടി ഇട്ടിട്ടുണ്ട്. ദറ്റ് ഹിയർ ദിസ് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് എൻഡേഞ്ചേർഡ് ആൻഡ് വൾണറബിൾ. ദീസ് ത്രീ കാറ്റഗറീസ് മെയിൻലി കമ്മിങ് അണ്ടർ ദിസ് ത്രെട്ടൻഡ് കാറ്റഗറി. ഓക്കെ, അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ഇത് റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യും, ദറ്റ് ഈസ് എക്സ്റ്റിങ്ക്ട് ഇൻ വൈൽഡ് ആവുകയോ എക്സ്റ്റിങ്ക്ട് ആവുകയോ ചെയ്യും. ഇഫ് വി ആർ പ്രൊട്ടക്റ്റിംഗ് ദീസ് ത്രീ, ഇറ്റ് വിൽ മൂവ് ഫ്രം ഇറ്റ്സ് പൊസിഷൻ ടു ലെഫ്റ്റ് സൈഡ്, ദറ്റ് ഈസ് നിയർ ത്രെട്ടൻ ലീസ്റ്റ് കൺസേൺ ഡേറ്റ ഡെഫിഷ്യൻറ്റ് ഓർ നോട്ട് ഇവാലുവേറ്റ് എന്താണ് ലീസ്റ്റ് കൺസേൺഡ്, ദാറ്റ് ഇസ് ഇൻ ഗ്രീൻ കളർ. സി, അതിലേക്ക് നമ്മൾ എത്തിക്കുമ്പോഴാണ് ആ ഓർഗാനിസത്തിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ ഓർത്തേക്കുക. ഇത് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി തന്ന ഒരു ഫിഗറാണ്. ആൻഡ് വൈ വി ആർ കാറ്റഗറൈസിങ് ദീസ് മെനി ആനിമൽസ് ആൻഡ് പ്ലാന്റ്സ് ഇൻ ദീസ് റെഡ് ലിസ്റ്റ്? വട്ട് ഈസ് ദ മെയിൻ എയിം? ആൻഡ് ഇറ്റ് ഈസ് ഫോർ ആക്ച്വലി ദ മാനേജ്മെൻറ്റ് ആൻഡ് കൺസർവേഷൻ ഓഫ് ബയോഡൈവേഴ്സിറ്റി ആൻഡ് വൈൽഡ് ലൈഫ്. അതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. സോ ദ മാനേജ്മെൻറ്റ് ആൻഡ് കൺസർവേഷൻ ഓഫ് ബയോഡൈവേഴ്സിറ്റി ഓർ വൈൽഡ് ലൈഫ് ഈസ് ദ മെയിൻ്റനൻസ് ഓഫ് ദ ക്വാളിറ്റി ഓഫ് ദ എൻവയോൺമെൻറ്റ് ആൻഡ് ദ പ്രൊട്ടക്ഷൻ പ്രിസർവേഷൻ ആൻഡ് പെർപെച്വേഷൻ ഓഫ് ദ ത്രെട്ടൻഡ് സ്പീഷീസ് ഓഫ് ഓർഗാനിസം ഇൻ ദർ നാച്ചുറൽ ഹാബിറ്റാറ്റ്സ്. അപ്പോൾ നിങ്ങൾ നമ്മൾ ഇങ്ങനെ അതിനെപ്പറ്റി പഠിച്ച് ഈ ബുക്കിലാക്കി കഴിഞ്ഞ് അതിനുവേണ്ടിയ പ്രൊട്ടക്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് വെൽ മെയിൻറ്റെയിൻ ചെയ്യുകയും പ്രിസർവ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വി ആർ ഏബിൾ ടു പെർപെക്ച്വേറ്റ് ദം. അതിനെ നമ്പർ കൂട്ടി ആ ത്രെട്ടൻഡ് എന്ന് പറയുന്ന കണ്ടീഷനിൽ നിന്ന് ലീസ്റ്റ് കൺസേണിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ദാറ്റ് ഈസ് ദ മെയിൻ എയിം ഓഫ് എൻലിസ്റ്റിംഗ് ദ കാറ്റഗറി, എൻലിസ്റ്റിംഗ് ദ സ്പീഷ്യസ് ഇൻ ദിസ് പർട്ടിക്കുലർ എന്താണ് പർട്ടിക്കുലർ എന്താണ് ഡേറ്റ, ദാറ്റ് ഈസ് റെഡ് ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ എത്ര ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്? ഇത് ഓരോന്നും 2 മാർക്ക് 1 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. 4 മാർക്സിന് മൊത്തത്തിൽ ചോദിക്കും. അത് എക്സാമ്പിൾസൊക്കെ നിങ്ങൾ ഓർക്കുന്നെങ്കിൽ എഴുതുക. റെഡ് ലിസ്റ്റ് ഇൻഡെക്സ്, വാട്ട് ഈസ് ദി റെഡ് ലിസ്റ്റ് ഇൻഡെക്സ് എന്ന് 1 മാർക്ക് ചോദിക്കാം. ഈ അബ്രിവിയേഷൻസ് എല്ലാം വേണമെങ്കിൽ ചോദിക്കാം. വാട്ട് ഈസ് റെഡ് ഡേറ്റ ബുക്ക്,
വാട്ട് ഈസ് ഇറ്റ്സ് പർപ്പസ് എന്ന് പറയുമ്പോൾ പർപ്പസാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഇപ്പോൾ പറഞ്ഞു നിർത്തിയത്. അതും കൂടെ ചേർത്ത് വേണം നമ്മൾ പഠിച്ച് എഴുതേണ്ടത്. അപ്പോൾ ഇനി അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി വയ്ക്കുക. പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, താങ്ക് യു.